കൃഷ്ണ. ശരി ശരി. എനിക്കിവിടെ പെന്നും പേപ്പറിൽ നോട്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ അഡ്മിന്മാര് ചെയ്തു തരും. പെന്ന് ഹരേ ഞാൻ അപ്പൊ തന്നെ സ്ക്രീൻ ഷോട്ട് എടുക്കും. ആ മറ്റൊന്നും പറ്റില്ല. ശരി. അപ്പൊ ഇനി ഒന്നും ഇല്ലല്ലോ, അടുത്ത ക്ലാസ്സിന് സമയമായി. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാളെ കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. മണിഭൂഷിത മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ഇറങ്ങിക്കോട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം അല്ലെ. നമ്മൾ 4ാമത്തെ അധ്യായത്തിലേക്ക്, 4ാമത്തെ ദിവസമാണ് നമ്മള് ക്ലാസ്. 1ാമത്തെ അധ്യായം കണ്ടു, 2ാമത്തെ അധ്യായം പഠിച്ചു, 3 പഠിച്ചു, 4ലേക്ക് അല്ലെ. ഹരേ കൃഷ്ണ. ആരെയും നിൽക്കുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ വേഗം നമുക്കൊന്ന് ഇന്നലത്തെ അധ്യായം ഓർത്തിട്ട് 4ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും വേണം. ഇപ്പൊ ഇന്നലെ 3ാമത്തെ അധ്യായത്തില് നമ്മൾ എന്തൊക്കെയാണ് നമ്മ കണ്ടത്? കർമ്മയോഗം അല്ലെ. എന്തൊക്കെയാ കണ്ടത്? വേഗം മറച്ചു വെക്കണം ഇപ്പൊ. എന്തൊക്കെയാണ് അതെ, ആ ഒന്നിനെ പറഞ്ഞു കൊടുക്കാനായിട്ട് ഭഗവാനോട് അർജുനൻ ചോദിച്ചു അല്ലെ. അപ്പൊ ഭഗവാൻ പറഞ്ഞു ഏതാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഭക്തിയുടെ സേവനം ചെയ്യണമെന്ന് പറഞ്ഞു അല്ലെ. അതായത് ഭഗവാനില് അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ കർമ്മം ചെയ്ത് നമുക്ക് എന്ത് കിട്ടും? നമ്മൾ പരിശുദ്ധരാകും. കർമ്മം ചെയ്ത് നമ്മൾ പരിശുദ്ധരായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് സാധിക്കും അല്ലെ. അങ്ങനെയാണ് നമ്മള് 3ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞത്. അതാണ് കർമ്മം ചെയ്യണം. കർമ്മം നമ്മൾ ചെയ്തേ പറ്റൂ എന്നുള്ളത് 3ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു. പക്ഷെ ആ കർമ്മം എങ്ങനെ ചെയ്യണം? ഭഗവാന് സമർപ്പിച്ച് ചെയ്യണം. അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല, ഫലേച്ഛ ഉണ്ടാവാൻ പാടില്ല, ഉടമസ്ഥാവകാശ ബോധം ഉണ്ടാവാൻ പാടില്ല. ഭഗവാനിൽ പൂർണ്ണ വിശ്വാസത്തോടെ ആയിരിക്കണം നമ്മൾ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ നമുക്ക് എന്താണ്? നമ്മൾ പരിശുദ്ധരാകും. പരിശുദ്ധരാകുമ്പോ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു മിനിറ്റ്, ഞാൻ ആ ഡോറൊന്ന് ചാരിയിട്ടിട്ട് വരാം, അല്ലെങ്കിൽ നമുക്ക് ഹരേ കൃഷ്ണ. 2 ആൾക്കും സെയിം ടൈമാണ് ക്ലാസ്, 8:30. അപ്പൊ കുറച്ച് വരുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് കർമ്മം ചെയ്ത് പരിശുദ്ധരായി. അപ്പൊ നമുക്ക് എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാനുള്ളൊരു നമുക്ക് എന്ത് കിട്ടാണ്? നമ്മളെ ഇന്ദ്രിയങ്ങളൊക്കെ പരിശുദ്ധമാകാണ് അല്ലെ. പിന്നെ നമ്മൾ ഇന്നലെ വേറെ എന്താ പറഞ്ഞത്? കാമത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ. കാമം നമ്മൾ എന്ത് ചെയ്യണം? അതായത് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടാകണമെന്ന് കണ്ടു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്നുള്ളത് നമ്മൾ കണ്ടു അല്ലെ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ പറഞ്ഞു നമുക്ക് അങ്ങനെ
സ്വിച്ച് ഇട്ട പോലെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനൊന്നും സാധിക്കില്ല. അതിന് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തില് ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? വ്യാപരിപ്പിക്കാൻ ശ്രമിക്കണം. കൃഷ്ണാവബോധത്തിൽ, അതായത് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ ഇന്ദ്രിയങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. അങ്ങനെയാണ് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ. അത് പെട്ടെന്നൊന്നും നമുക്ക് നടക്കില്ല, പതുക്കെ പതുക്കെ നമുക്ക് പറ്റുള്ളൂ. ഇത്രയും കാര്യങ്ങളല്ല നമ്മൾ ഇന്നലെ പഠിച്ചത്, ആണോ? അതെ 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 അതെ. അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ്? ജ്ഞാനം എന്ന് വെച്ചാൽ അറിവ്. അതീന്ദ്രിയ ജ്ഞാനം എന്ന് വെച്ചാലോ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായത്. നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ, ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തും ഉള്ള ജ്ഞാനത്തിനാണ് നമ്മൾ എന്ത് പറയണത്? അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ അത് ആരെ കുറിച്ചായിരിക്കണം? ഭഗവാനെ കുറിച്ച് അല്ലെ? അപ്പൊ ഭഗവാനെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ, ചെറിയൊരു അധ്യായമാണ് ഇന്നത്തെ അധ്യായത്തില്. ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. അതീന്ദ്രിയ ജ്ഞാനം ഭഗവാനെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. കാരണം നമ്മളിപ്പോ 2 അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, ഇപ്പൊ കർമ്മങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞു, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇപ്പൊ കർമ്മം ചെയ്ത് ചെയ്ത് പരിശുദ്ധരായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഭഗവാൻ ഇനി ഭഗവാനെ കുറിച്ച് പറഞ്ഞുതരാണ് ഈ അധ്യായത്തില്, 4-ാമത്തെ അധ്യായത്തില്. അതീന്ദ്രിയ ജ്ഞാനം എന്ന അധ്യായത്തില് ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനാഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനോരിക്ഷാഗവേ ബ്രവീത്. ഭഗവാൻ പറഞ്ഞു. എന്താ ഭഗവാൻ പറഞ്ഞത്? സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശപിതാവായ മനുവിനും മനോ ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. ഭഗവാൻ പറയാണ്, എന്താണ് ഭഗവാൻ പറയുന്നത്? ഈ യോഗത്തെ, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ ആർക്ക് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു? സൂര്യദേവനായ വിവസ്വാന് ഞാൻ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. വിവസ്വാൻ അത് ആർക്ക് ഉപദേശിച്ചു? മനുഷ്യവംശപിതാവായ മനുവിനും മനു അത് ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ ഇത് ഞാൻ ഇപ്പോഴല്ല പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? ഇപ്പൊ അർജുനന് ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തതായിട്ടാണ് ഇപ്പൊ അറിയുന്നത്. അപ്പൊ ഭഗവാൻ ഇപ്പൊ പറയാണ്, ഇത് ഞാൻ നിനക്ക് മാത്രമല്ല പറഞ്ഞു തന്നത്, ഇതിനു മുന്നേ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് ഭഗവാൻ പറയാണ്. ഇതിനു മുന്നേ ഞാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? അർജുനന് പറഞ്ഞു കൊടുക്കുന്നതിന് മുന്നേ ഞാൻ ഈ ഭഗവത്ഗീത ആർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു? വിവസ്വാന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വിവസ്വാൻ ഒരു വിശേഷണം പറയുന്നുണ്ട് അവിടെ. എന്താണ്? സൂര്യദേവനായ വിവസ്വാൻ എന്നാണ് പറയുന്നത് അവിടെ, അല്ലെ? ആ വിവസ്വാൻ ഒരു വിശേഷണം കൊടുക്കുന്നുണ്ട്, സൂര്യദേവനായ വിവസ്വാൻ. അത് കേൾക്കുമ്പോ നമുക്ക് എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സൂര്യദേവന് ഓരോ ഇതിലും പേരുകളുണ്ട്. പേരുകള്, അതായത് സൂര്യദേവൻ എന്ന് പറയുന്നത് എന്താണ്? അതൊരു പൊസിഷൻ ആണ്. അത് വിവസ്വാൻ എന്നാണ് ആ സൂര്യദേവന്റെ പേര്. അന്നത്തെ സൂര്യദേവന്റെ പേരാണ് എന്ത്? വിവസ്വാൻ എന്ന് പറയും. നമ്മളെ പ്രൈം മിനിസ്റ്റർ, പ്രധാനമന്ത്രി, ഇപ്പോഴത്തെ നമ്മളെ പ്രൈം മിനിസ്റ്റർ ആരാണ്? നരേന്ദ്രമോദിയാണ്, അല്ലെ? അപ്പൊ നമ്മൾ പറയും അന്നത്തെ പ്രൈം മിനിസ്റ്റർ ആയ നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞത് ഒരു പൊസിഷനാണ്. നരേന്ദ്രമോദിയാണ് പ്രധാനമന്ത്രി. നാളെ അത് വേറൊരാളാകാം, ഇന്നലെ വേറെ ആരോ ആയിരുന്നു, അല്ലെ? അങ്ങനെയാണ് ദേവേന്ദ്രനെ പോലെ. അതെ, എല്ലാ ദേവന്മാരോടും ഇങ്ങനെ തന്നെയാണ്. എല്ലാവരും എന്താണ്? അതൊരു സ്ഥാനമാണ്. ഇപ്പൊ നമ്മള് ശിവൻ എന്ന് പറയുന്നതും ഗണപതി എന്ന് പറയുന്നതും ഇപ്പൊ ഇന്ദ്രനും ചന്ദ്രനും വരുണനൊക്കെ എന്താണ്? അതൊക്കെ അവരുടെ സ്ഥാനപ്പേരുകളാണ്. അവരുടെ പേരുകള് വേറെ ആയിരിക്കും. ആ ഒരു സ്ഥാനമാണ് നമ്മൾ ഈ പറഞ്ഞ സൂര്യദേവൻ എന്ന് പറയുന്നത്. ആരാണ്? വിവസ്വാനാണ് അന്നത്തെ സൂര്യദേവൻ. അന്നത്തെ സൂര്യദേവനായിട്ടുള്ള വിവസ്വാന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വിവസ്വാൻ അത് ആർക്ക് പറഞ്ഞു കൊടുത്തു? മനുഷ്യവംശ പിതാവായ മനുവിന് പറഞ്ഞു കൊടുത്തു. മനു അത് ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു കൊടുത്തു. എന്തുകൊണ്ടാണ് ഭഗവാൻ അന്ന് വിവസ്വാൻ അത് പറഞ്ഞു കൊടുക്കാൻ കാരണം? ഇവരൊക്കെ ആരാണ് ശരിക്കും? അവരൊക്കെ ഭരണകർത്താക്കളാണ്. അപ്പൊ ഓരോ ഗ്രഹങ്ങളിലുള്ള നിവാസികളെ ആത്മസാക്ഷാത്കാരത്തിൽ എത്തിക്കുക എന്നുള്ളത് ആരുടെ ഉത്തരവാദിത്തമാണ്? ഈ രാജാക്കന്മാരുടെ ഒക്കെ ഉത്തരവാദിത്തമാണ്. അപ്പൊ അവർക്ക് എന്തറിഞ്ഞിരിക്കണം? ഈ ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവ് അവർക്ക് ഉണ്ടായിരിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഒരു ഉപദേശം ആർക്ക് കൊടുത്തത്? വിവസ്വാന് കൊടുത്തത്. അവരൊക്കെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ട്. പക്ഷെ പിന്നീട് എന്താ സംഭവിച്ചത്? ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹ മഹതാ യോഗോ നഷ്ടാ പരം തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു.
കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അങ്ങനെ ഈ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഒരു ശാസ്ത്രം അതെന്ത് സംഭവിച്ചു? രാജർഷികൾ നന്നായിട്ട് മനസ്സിലാക്കി. പക്ഷെ അതിനെന്താ സംഭവിച്ചത്? കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി, അത് നഷ്ടപ്പെട്ടു പോയി. ഈ ഒരു ശാസ്ത്രം വിവസ്വാന് പറഞ്ഞു കൊടുത്ത ഈ ഒരു ശാസ്ത്രം എന്ത് സംഭവിച്ചു? അത് നഷ്ടപ്പെട്ടു. അത് നഷ്ടപ്പെട്ടപ്പോ എന്ത് സംഭവിക്കും? നമ്മൾ പറഞ്ഞു അത് എന്തിനാ ഭഗവാൻ പറഞ്ഞു കൊടുത്തത്? ആ ജനങ്ങളെ, അവിടുത്തെ ജനങ്ങളെ സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. ഈ ശാസ്ത്രങ്ങൾ അനുസരിച്ചാണ് ഭരണം നടത്താൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് വിവസ്വാന് കൊടുത്തത്. പക്ഷെ ഇതൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാലോ തന്നിഷ്ടത്തിനാവും പിന്നെ ഭരണം അല്ലെ അവിടെ. അപ്പൊ നമ്മള് പറയുന്ന പോലെ, അതായത് ശാസ്ത്രങ്ങൾ പറയുന്ന പ്രകാരം ആയിരിക്കില്ല അവിടുത്തെ പ്രവർത്തികൾ നടക്കുന്നത്. അപ്പോ അങ്ങനെ അവിടെ എന്ത് സംഭവിക്കുകയാണ്? അവിടെ ഒരു വിടവ് വന്നു, ഒരു ഗ്യാപ്പ് വന്നു അവിടെ. അതെ, അത് നഷ്ടപ്പെട്ടപ്പോ അവിടെ സ്വാഭാവികമായിട്ടും ആ ഒരു ഗ്യാപ്പ് വന്നു. അത് ഫില്ല് ചെയ്യാനാണ് പിന്നെ ഭഗവാൻ ഇപ്പൊ ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? ഭഗവാൻ അർജുനന് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഇത് പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി, അത് നഷ്ടപ്പെട്ടു പോയി. കാരണം നമ്മൾ പറഞ്ഞു ആ ഗുരുപരമ്പരയിലൂടെ വന്നു കിട്ടുന്ന ഒരു ശാസ്ത്രം. അതിന് ഇവിടെ ഒരു പിക്ചർ കാണുന്നുണ്ട്, നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതാണ്. അതായത് നമ്മളൊരു മരത്തുമല് നല്ല പഴുത്ത് പാകായ എന്തോ മാങ്ങയാണെന്ന് വിചാരിക്കും, മാങ്ങ നിൽക്കാണ്. അത് നമ്മള് പൊട്ടിക്കുമ്പോ എന്താണ്, അത് താഴെ വീണ് കഴിഞ്ഞാൽ അത് കേടായി പോകും അത്. പക്ഷെ അതിന്റെ മുകളിൽ ഒരാൾ കയറി അത് വേറൊരാൾക്ക് കൈമാറി, അങ്ങനെ 2-3 പേര് മാറി അത് കൊണ്ടുവരണമെങ്കിൽ എന്താണ്, ആ മരത്തിൽ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേപടി നമുക്കത് സ്വീകരിക്കാനായിട്ട് സാധിക്കും. അതേപോലെയാണ് നമ്മൾ ഈ ശാസ്ത്രം ഭഗവാൻ പറഞ്ഞു കൊടുത്തത്. അത് ഓരോരുത്തരിൽ നിന്നും കൈമാറി വരുമ്പോ എന്താണ്, ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് നമുക്ക് അതേപടി കിട്ടാണ് ആ ഒരു ശാസ്ത്രം. അല്ല അതിന്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് വരാണെങ്കിൽ എന്താ സംഭവിക്കുക? ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് നമ്മുടേതായ വക എഴുതി ചേർക്കലും ഉണ്ടാകും. കാരണം നമുക്ക് ഇപ്പൊ നമ്മൾ ആ ഒരു ശാസ്ത്രത്തിന്റെ ആ ഒരു ശൃംഖല നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കിട്ടുന്ന വ്യക്തിക്ക് അത് കണക്ട് ചെയ്യാൻ കിട്ടില്ല. അപ്പൊ എന്താവും, നമ്മളുടേതായൊരു വ്യാഖ്യാനം അവിടെ വരും. പക്ഷെ അത് ഇല്ലാതെ ആ ഒരു ഗുരുശിഷ്യ പരമ്പരയിലൂടെ ഫസ്റ്റ് ആരാണ്? ഭഗവാൻ കൃഷ്ണൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു, ബ്രഹ്മാവ് അത് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു, നാരദ മഹർഷി വ്യാസദേവന് കൊടുത്തു, വ്യാസ മഹർഷി മധ്വാചാര്യർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ പോയി 22ാമത്തെ ആചാര്യനായ ചൈതന്യ മഹാപ്രഭു വന്നു. ചൈതന്യ മഹാപ്രഭുവിലൂടെ വീണ്ടും 32ാമത്തെ ആചാര്യനായ AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരിലൂടെ നമ്മളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ശാസ്ത്രം. അപ്പൊ ഈ ഒരു ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നു കിട്ടിയ ഒരു ശാസ്ത്രം. അപ്പൊ അത് എന്താണ്, നമുക്ക് ഭഗവാൻ പറഞ്ഞത് അതേപോലെ നമ്മൾ പറഞ്ഞില്ലേ, ഭഗവത്ഗീത യഥാരൂപം നമ്മൾ പഠിക്കുന്നതിന്റെ കാരണം ആ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഒരു ശാസ്ത്രമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അത് രാജർഷികൾ മനസ്സിലാക്കി. അതിനുശേഷം അതിനെന്ത് സംഭവിച്ചു? അത് നഷ്ടപ്രായമായി, അത് നഷ്ടപ്പെട്ടു പോയി, അതിന്റെ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി എന്നൂടെ ഭഗവാൻ പറയാണ്. അപ്പൊ അതിനുശേഷമാണ് ഭഗവാൻ ആരെ തെരഞ്ഞെടുക്കുന്നത്? അർജുനനെ തെരഞ്ഞെടുക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് പറയാണ് ഇവിടെ ഭഗവാൻ. സ ഏവായം മയാ തേത്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. എന്താ പറഞ്ഞ, നീ എന്റെ ഭക്തനും മിത്രവുമായത് കൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഞാൻ നിനക്കിത് പറഞ്ഞു തരുന്നത്? നീ എന്റെ ഭക്തനാണ്, എന്റെ മിത്രമാണ്. അതുകൊണ്ടാണ് നിനക്ക് ഞാൻ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയ ഈ ഒരു ശാസ്ത്രം നിനക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പോ ഈ അതീന്ദ്രിയമായിട്ടുള്ള ഈ ഒരു ജ്ഞാനം നേടാനുള്ള കഴിവ് നിനക്കുണ്ട്, ഗ്രഹിക്കാനുള്ള കഴിവ് നിനക്കുണ്ട്. കാരണം നീ എന്റെ ഭക്തനാണ്, നീ എന്റെ മിത്രമാണ്. ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ നിനക്കിത് പറഞ്ഞു തരുന്നതെന്ന് ഭഗവാൻ അർജുനനോട് പറയാണ്. സ്പീഡ് കൂടുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഇല്ല മാതാജി, ഇല്ല, കൂടുന്നില്ല. ഇനി അടുത്തതിൽ എന്താ പറഞ്ഞ? അപ്പൊ ഇത് കേട്ടപ്പോ അർജുനനോട് ഭഗവാൻ പറഞ്ഞു, ഞാൻ നിനക്ക് ഇത് എന്തുകൊണ്ടാ പറഞ്ഞത്? നീ എന്റെ ഭക്തനും മിത്രവുമായത് കൊണ്ടാണെന്നല്ലേ. അപ്പൊ അർജുനൻ എന്താ ചോദിക്കുന്നത് കേട്ടപ്പോ? അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ കഥമേതാതി ജാനീയാം ത്വമാദം പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പൊ അർജുനൻ ചോദിച്ചത് എന്താണെന്ന് പറഞ്ഞപ്പോ, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഈ ഉപദേശം നൽകിയതെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കുന്നാണ് അർജുനന്റെ സംശയപാട്. കാരണം ഭഗവാൻ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ഇവര്
ദ്വാപരയുഗത്തിലാണ് അല്ലെ, അർജുനനും ഭഗവാനും ദ്വാപരയുഗത്തിലാണ്. വിവസ്വാൻ അതിന് മുന്നേ ഉള്ള ഏതോ ഒരു സമയത്താണ് വിവസ്വാൻ ഉണ്ടായിരുന്നത്. അപ്പോ അങ്ങയേക്കാൾ വളരെ മുന്നാണ് ആരുള്ളത്, വിവസ്വാൻ ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് വിവസ്വാൻ എങ്ങനെയാണ് അങ്ങ് ഉപദേശം നൽകിയതെന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്, അർജുനൻ സംശയം ചോദിക്കുന്നത്. അർജുനൻ ശരിക്കും ആരാണ് ഇപ്പൊ ഭഗവാന്റെ അർജുനൻ ഇപ്പൊ ആരാണ്, ഭഗവാന്റെ ശിഷ്യനാണ് ഇപ്പൊ അല്ലെ, ഭഗവാന്റെ ശിഷ്യനാണ് ഇപ്പൊ അർജുനൻ. ശരിക്കും ഒരു ശിഷ്യൻ എങ്ങനെയായിരിക്കണം, ഗുരു പറയുന്നത് അതേപടി അനുസരിക്കുന്ന വ്യക്തി, വിശ്വസിക്കുന്ന വ്യക്തിയായിരിക്കും ആര്, ശിഷ്യൻ. പക്ഷെ എന്നിട്ടും ഇങ്ങനൊരു ചോദ്യം എന്തുകൊണ്ടാണ് ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നത്? കാരണം ഭഗവാന്റെ ആ ഒരു ആധികാരികത്തെ കുറിച്ച്, ഭഗവാനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാനാണ് ഇങ്ങനൊരു ചോദ്യം ശരിക്കും അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. കാരണം ഭഗവാനിൽ ശരിക്കും ആർക്ക് വിശ്വാസമുണ്ട്, അർജുനന് വിശ്വാസമുണ്ട്, അർജുനൻ അറിയാം. പക്ഷെ എന്നിരുന്നാലും എന്ത് വേണം, നാളെ ഒരാളും പറയാൻ പാടില്ല അല്ലെ, ഭഗവാൻ എന്താണെന്ന് ഭഗവാനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം, എന്നാലേ അതിനൊരു ആധികാരികത വരുന്നുള്ളൂ. അതുകൊണ്ടാണ് അർജുനൻ ഭഗവാനോട് എന്ത് ചോദിക്കുന്നത്, സൂര്യദേവനും അങ്ങയും തമ്മിലുള്ള ഒരു കണക്ഷൻ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ ആ അതീന്ദ്രിയത്വം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ചോദ്യം ആര് ചോദിക്കുന്നത്, അർജുനൻ ചോദിക്കുന്നത്. ശരിക്കും ഭഗവാന്റെ ശിഷ്യനാണ് ഇപ്പൊ, ഭഗവാൻ എന്ത് പറയുന്നു അത് അതേപടി അനുസരിക്കുന്ന അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് അർജുനൻ. പക്ഷെ എന്നിട്ടും ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നത് നാളെ എല്ലാവരിലേക്കും അറിയിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാനെ കൊണ്ട് തന്നെ, ഭഗവാന്റെ ആ ഒരു അതീന്ദ്രിയത്വം അല്ലെങ്കിൽ ആധികാരികമായിട്ട് ഭഗവാനെ കൊണ്ട് തന്നെ പറയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ചോദ്യം അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ അതിന് മറുപടി കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താനിഹം വേദ സർവാണി നത്വം വേദ പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു, എനിക്ക് അതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കതിന് സാധ്യമല്ല. അപ്പൊ എന്താ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്? ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. അപ്പൊ നമുക്ക് രണ്ടുപേർക്കും കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട് ഇപ്പോ. പക്ഷേ എന്താണ് പറയണത്? എനിക്ക് അതെല്ലാം ഓർമ്മിക്കാൻ കഴിയുന്നുണ്ട്, നിനക്കതൊന്നും ഓർമ്മിക്കാൻ കഴിയില്ല. കാരണം ഭഗവാൻ ആരാണ്? ഭഗവാൻ അതീന്ദ്രിയനാണ്, ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അതുകൊണ്ട് സച്ചിദാനന്ദനാണ് ഭഗവാൻ. സച്ചിദാനന്ദനായതുകൊണ്ട് തന്നെ ഭഗവാന്റെ ശരീരവും തമ്മിലോ ആത്മാവും തമ്മിലോ യാതൊരു വ്യത്യാസവും ഇല്ല അല്ലെ. അതുകൊണ്ട് ഭഗവാൻ എല്ലാതും അറിയാനും ഓർക്കാനും സാധിക്കും. പക്ഷെ അർജുനൻ എന്താണ്? അർജുനന് ഇതൊന്നും അറിയാനായിട്ട് സാധിക്കില്ല. കാരണം നമുക്കറിയാം, ശരീരം മാറുന്നതോടുകൂടി ജീവാത്മാവിന് എന്താണ്, ആ ജന്മത്തിലെ സ്മരണകളെല്ലാം നഷ്ടപ്പെട്ടു പോകും. അപ്പോ ആ ജന്മത്തിലുണ്ടായ എല്ലാ കാര്യങ്ങളും നമുക്ക് ഓർക്കാനോ അറിയാനോ സാധിക്കില്ല. അതുകൊണ്ട് എന്താണ് അറിയില്ല, നമുക്ക് കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ആരാണെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഭഗവാൻ സച്ചിദാനന്ദനായതുകൊണ്ട് ഭഗവാൻ എന്താണ്, ഭഗവാന്റെ ശരീരത്തിനോ ഭഗവാന്റെ രൂപത്തിനോ ഒന്നും മാറ്റം വരാത്തത് കൊണ്ട് തന്നെ ഭഗവാൻ എല്ലാതും ഓർമ്മിക്കാനായിട്ട് സാധിക്കും. പക്ഷെ നിനക്കതൊന്നും ഓർമ്മിക്കാനായിട്ട് സാധിക്കില്ല. കാരണം അന്നും നീയും ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു, വേറെ ഏതോ പേരിലാണ് നമ്മൾ രണ്ടുപേരും ഉണ്ടായിരുന്നത്. പക്ഷെ നിനക്കതൊന്നും അറിയാൻ സാധിക്കുന്നില്ല, ഓർമ്മിക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ എനിക്ക് അതെല്ലാം ഓർക്കാനായിട്ട് കഴിയുന്നുണ്ട് എന്ന് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. അജോപി സന്യവ്യായാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സോമതിഷ്ഠായ സംഭവ്യാമാത്മമായയാ. ഇനി ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയാണ്. ഭഗവാന്റെ അവതാരത്തെ കുറിച്ചുള്ള രഹസ്യം പറയാണ്. എന്താ പറയണത്? എനിക്ക് പിറവിയില്ല. ഈ ഭഗവാനെ പറ്റി പറയണ എന്താണ്? എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുകയില്ല, എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഞാൻ, എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? എനിക്ക് പിറവിയില്ല. ഒന്ന് പറയണത് എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുകയില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ, എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഞാൻ, എന്നിരിക്കലും യുഗം തോറും ഓരോ യുഗത്തിലും ഞാൻ അവതരിക്കുന്നു. എങ്ങനെയാണ്? എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം സംഭവിക്കുന്നില്ല, ജീവജാലങ്ങളുടെ എല്ലാം അധിപതിയാണ് ഞാൻ, എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നു എന്ന് പറയുന്നത്. ഇപ്പൊ ഭഗവാൻ കലിയുഗത്തിൽ ഭഗവാന്റെ അവതാരം ഏതാണ്? ഇപ്പൊ നമ്മള് കലിയുഗത്തിൽ ഒരു രഹസ്യ അവതാരം ഭഗവാന്റെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഏതാണെന്ന് ഓർമ്മയുണ്ടോ?
കലിയുഗത്തിൽ വന്നപ്പോൾ ചൈതന്യ മഹാപ്രഭു ചൈതന്യ കൽക്കി അവതാരം. ആണ് ഭഗവാൻ അവതരിച്ചത്. അവതാരം രഹസ്യമായ ഭഗവാന്റെ അവതാരമാണ് കൽക്കി ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നത്. കൽക്കി അവതാരം. നാമസങ്കീർത്തനം പ്രചരിപ്പിക്കാനായിട്ട്. ഒരു ഭക്തൻ എങ്ങനെയാണ്, ഒരു ഭക്തന്റെ മനോഭാവം മനസ്സിലാക്കി തരാൻ, എങ്ങനെയാണ് ഭഗവാനെ സേവിക്കേണ്ടത്, ഒരു ഭക്തൻ എങ്ങനെയാണ് ഭഗവാനെ സേവിക്കേണ്ടത് എന്ന് നമുക്ക് കാണിച്ചു തരാനായിട്ട് ഒരു ഭക്തന്റെ രൂപത്തിൽ അവതരിക്കുകയാണ് ആര്? ഭഗവാൻ സ്വയം അവതരിച്ചിട്ടാണ് നമുക്ക് എന്ത് പറഞ്ഞു തന്നത്? ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട്. ഭഗവാൻ സ്വയം വന്നാണ് ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് നമ്മളോട് പറഞ്ഞത്. ഒരു ഭക്തന്റെ മനോഭാവം എങ്ങനെയായിരിക്കണം എന്നാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ട് പറഞ്ഞത്. പിന്നെ ഏതാണ്? സത്യയുഗത്തില് ഭഗവാന്റെ അവതാരം ആരാണ് അറിയാവോ? സത്യയുഗത്തില് നരസിംഹ ഭഗവാനായിട്ടാണ് അവതരിക്കുന്നത്. സത്യയുഗത്തിൽ ആരാണ്? നരസിംഹമായിട്ട് വന്നു ഭഗവാൻ. പിന്നെ ത്രേതായുഗത്തിലോ ശ്രീരാമനായിട്ട് അവതരിച്ചു. യുഗത്തില് ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചു അല്ലെ. ഓരോ യുഗത്തിലും യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയാണ്? ഭഗവാന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ പറയാണ് ഭഗവാന് പിറവിയില്ല, ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയില്ല. ഇങ്ങനെ എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഭഗവാൻ. എന്നിരിക്കലും യുഗം തോറും ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ശരീരം എങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണെന്ന് ഇവിടെ നമുക്ക് പറഞ്ഞു തരാണ്. നമുക്കറിയാം, കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയത്ത് ഭഗവാൻ എത്ര വയസ്സാണ്? 87 വയസ്സെങ്ങാണ്ടാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പൊ ആ സമയത്ത് ഭഗവാന് മക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്, ഇവരൊക്കെ ഉണ്ട്. എന്നിട്ടും ഭഗവാൻ എങ്ങനെയാ കാണപ്പെട്ടത്? 20 25 വയസ്സിൽ കവിയാത്ത ഒരു യുവാവിനെ പോലെയാണ് ഭഗവാൻ കാണപ്പെടുന്നത് അല്ലെ. നമ്മളെ ശരീരത്തിനാണ് എന്ത് ബാധിക്കുന്നത്? ജരാനരകൾ ബാധിക്കുന്നത്. നമ്മൾ ജനിച്ച പോലെയാണ് ഇപ്പോ? അല്ല, നമ്മളെ ശരീരത്തിന് ഓരോ കാലഘട്ടത്തിന് നമ്മളെ ശരീരം വളർന്ന് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജരാനരകൾ ബാധിച്ച് നമ്മൾ ലാസ്റ്റ് നമ്മളെ ശരീരം ശോഷിച്ച് നമ്മൾ മരണപ്പെട്ടു പോകും. പക്ഷെ ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമായത് കൊണ്ട് എന്ത് ബാധിക്കുന്നില്ല? ഈ ജരാനരകളോ ഇങ്ങനൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാൻ അതീന്ദ്രിയനാണ്. യഥാ യഥാ ഹി ധർമ്മസ്യ. ഇനി എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നതെന്ന് പറയാണ് ഇവിടെ. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സ്യജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. അപ്പൊ എപ്പോഴൊക്കെയാണ് ഞാൻ അവതരിക്കുന്നത്? എപ്പോഴാണോ എവിടെയാണോ ധർമ്മത്തിന്റെ ആചരണത്തിന് ക്ഷയം നേരിടുന്നത്, അധർമ്മം തഴച്ചു വളർന്നത്, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ അവതരിക്കപ്പോഴാണ് ധർമ്മത്തിന് ക്ഷയം നേരിട്ട് കഴിഞ്ഞാല്, അല്ല അധർമ്മം തഴച്ചു വളരുന്നത് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ എന്താണ്? അപ്പൊ ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കും. ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നു ഭഗവാൻ പറഞ്ഞു. പിന്നെ ഓരോ ധർമ്മത്തിന് ക്ഷയം നേരിടുക, അധർമ്മം തഴച്ചു വളരുക, അപ്പോഴൊക്കെ എന്താണ്? ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ എപ്പോഴും ലക്ഷ്യം എന്താണ്? ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, ഭക്തന്മാരെ സംരക്ഷിക്കുക. അതെല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈശ്വരാവബോധത്തിലേക്ക് കൊണ്ടുവരിക, ധാർമ്മികമായിട്ടുള്ള പ്രമാണങ്ങൾ അനുസരിച്ച് എല്ലാവരെയും ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുക. ഇതാണ് എന്തിന്റെ ലക്ഷ്യം? ഭഗവാന്റെ അവതാരത്തിന്റെ ലക്ഷ്യം. ഒന്നുകിൽ ഭഗവാൻ സ്വയം അവതരിക്കും, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികളായിരിക്കും. പക്ഷെ എന്നാലും എന്തുണ്ട്? അവതരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഏത് രീതിയിലും ഭഗവാൻ അവതരിക്കും. എന്താണ് ലക്ഷ്യം? ധർമ്മത്തിന് ക്ഷയം നേരിടുക, അല്ലെങ്കിൽ അധർമ്മം തഴച്ചു വളരുമ്പോ ഭഗവാൻ അവതരിക്കും. അപ്പൊ ഒന്നില്ലെങ്കിൽ ഭഗവാൻ സ്വയം വരും, അതല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരായിരിക്കും വരാ, അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികളായിരിക്കും. ഓരോ സമയത്തും ഭഗവാൻ അവതരിക്കും എന്നുള്ളത് ഉറപ്പാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ഭക്തന്മാരെ രക്ഷിക്കുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. 3 കാര്യങ്ങളാ പറഞ്ഞല്ലോ. ഒന്ന്, ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ട് യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടിരിക്കണം. അപ്പൊ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട് നമ്മൾ പറഞ്ഞു. ഫസ്റ്റ് സത്യയുഗത്തിൽ നമ്മൾ പറഞ്ഞു നരസിംഹായിട്ട് വന്നു എന്ന് പറഞ്ഞു. എന്താണ് വന്നത്? നമുക്കറിയാം, പ്രഹ്ലാദകുമാരനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. ത്രേതായുഗത്തില് ശ്രീരാമനായിട്ട് വന്നു. പിന്നെ അതുപോലെ തന്നെ ദ്വാപരയുഗത്തില് ശ്രീകൃഷ്ണനായിട്ട് വന്നു. അപ്പൊ എല്ലാവരുടെയും എന്താണ് ഉദ്ദേശം? ഭക്തന്മാരെ രക്ഷിക്കണം, ദുഷ്കൃതികളെ നിഗ്രഹിക്കണം, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. അതിനു വേണ്ടിയിട്ട് ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കും. ഇവിടെ ഭഗവാൻ
എന്താണ് സർവഭൗമ ഭട്ടാചാര്യർക്ക് ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്ന് ദർശനം കൊടുക്കാണ്. ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചതും ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് വന്നതും ശ്രീരാമനായിട്ട് വന്നതും ഞാൻ തന്നെയാണെന്ന് മഹാപ്രഭു ദർശനം കൊടുക്കണ ആർക്ക് സർവഭൗമ ഭട്ടാചാര്യർക്ക് ദർശനം കൊടുത്തത് പിക്ചറാണ് കാണിക്കുന്നത്. ഒരു പണ്ഡിതനാണ് അദ്ദേഹം, മഹാപണ്ഡിതനായ ഒരു വ്യക്തിക്ക് ദർശനം കൊടുത്തതാണത്. ഇനി അടുത്തത് ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് പറയാണ് ഇവിടെ. എന്താണ് പറയുന്നത്? ജന്മ കർമ്മച്ച മേ ദിവ്യം ഏവം യോവേതി തത്വദഃ തക്താദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുകയില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. അപ്പൊ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവര്, ഭഗവാന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർക്ക് മരണശേഷം എന്ത് വേണ്ടി വരില്ല? വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടതായിട്ട് വരില്ല. അവർക്ക് ശാശ്വതമായ ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ ജനനത്തെ കുറിച്ചും ഭഗവാന്റെ പ്രവർത്തികളെ കുറിച്ചുമുള്ള അതീന്ദ്രിയമായ ഒരു സ്വഭാവം മനസ്സിലാക്കിയവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തില് ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. ഭഗവാൻ ഏതൊരു പ്രായത്തിലും നമ്മളെ പോലെ അല്ലല്ലേ ഭഗവാൻ. നമ്മൾ പറഞ്ഞു എന്താണ്, 100 വയസ്സിലും 125 വയസ്സിലും ഭഗവാൻ എങ്ങനെ കാണുന്നത്? നവയൗവനത്തിലാണ് ഭഗവാൻ കാണപ്പെടുന്നത്. അപ്പൊ ഒരു ചെറിയൊരു 6 മാസമുള്ള ഒരു കുട്ടിയാണെങ്കിലും 6 ദിവസമായ ഒരു കുട്ടിയാണെങ്കിലും ഭഗവാൻ എപ്പോഴും എങ്ങനെ തന്നെയായിരിക്കും? ഭഗവാൻ അതീന്ദ്രിയനായിരിക്കും. ഭഗവാന്റെ സ്വഭാവത്തിനോ ഭഗവാന്റെ അതീന്ദ്രിയതയ്ക്ക് ഒരിക്കലും മാറ്റം വരുന്നില്ല. 6 ദിവസമായാലും 6 വയസ്സായാലും 60 വയസ്സായാലും 600 വയസ്സായാലും ഭഗവാൻ എങ്ങനെയായിരിക്കും? അതീന്ദ്രിയനായിരിക്കും. ആ സ്വഭാവം മനസ്സിലായവർക്ക്, ഭഗവാന്റെ അതീന്ദ്രിയമായ സ്വഭാവം ഗ്രഹിച്ചവർക്ക് എന്ത് വേണ്ടി വരില്ല? മരണശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തില് ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. അവർക്ക് ഭഗവാന്റെ ശാശ്വതമായ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ശാശ്വതമായ ലോകം ഗോലോക വൃന്ദാവനം, അവിടേക്ക് പോകാനായിട്ട് സാധിക്കും. എന്ത്? ഭഗവാനെ കുറിച്ചുള്ള ആ അതീന്ദ്രിയമായ സത്യം അത് ഗ്രഹിച്ചവർക്ക്. ഇനി അതിനൊരു കഥ പറയാണ് ഭഗവാന്റെ അതീന്ദ്രിയത്തിനെ കുറിച്ച് പറയാനായിട്ട്. അതായത് നമ്മൾ പറഞ്ഞ പോലെ ഏതൊരു പ്രായത്തിലാണെങ്കിലും ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. അത് 6 വയസ്സായാലും 6 മാസമായാലും 6 ദിവസമായാലും 600 വയസ്സായാലും ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? അതീന്ദ്രിയനാണ്. ഭഗവാന്റെ ഒന്നിനും ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. അതീന്ദ്രിയത്വം എല്ലാ സമയത്തും ഒരുപോലെ നിലനിൽക്കാണ്. ഇവിടെ ഭഗവാൻ ചെറിയൊരു കുട്ടിയാണ്, ഏറ്റവും ചെറിയൊരു പ്രായത്തിൽ ഭഗവാൻ കിടന്നുറങ്ങാണ്. ഉറക്കത്തിൽ എണീറ്റിട്ട് ഭഗവാൻ എന്ത് പറയാണ്? അമ്മയുടെ അടുത്ത് വന്നിട്ട് വിശക്കുന്നു, പാല് വേണമെന്ന് പറയും. അപ്പൊ അമ്മ യശോദാമ്മ എന്ത് ചെയ്യും? കുട്ടിയെ മടിയിലിരുത്തി പാല് കൊടുക്കും. അപ്പോഴാണ് അമ്മയ്ക്ക് ഓർമ്മ വന്നത്, അടുപ്പത്ത് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന് ഓർത്തു. അപ്പൊ കുട്ടിയെ താഴെ ഇരുത്തി അമ്മ ആ പാലിന്റെ കലം ഇറക്കി വെക്കാനായിട്ട് പോയി. അപ്പൊ ഭഗവാൻ അത് ഇഷ്ടായില്ല. ഭഗവാൻ അത് ദേഷ്യം വന്നു. കാരണം തന്നേക്കാൾ പ്രിയം അമ്മയ്ക്ക് പാലിനോടാണല്ലോ എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഭഗവാൻ അവിടെ ചിന്തിച്ചത്. അങ്ങനെ അവിടെ തൈര് കടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അമ്മ. അപ്പൊ എന്ത് സംഭവിച്ചു? ആ തൈരിന്റെ കുടം ഉടച്ചു. ദേഷ്യം വന്നു അല്ലെ? ആ ദേഷ്യത്തില് തൈര് കുടം ഉടച്ചു. പിന്നെ അവിടെ ഉണ്ടായിരുന്ന വെണ്ണയും അതൊക്കെ എടുത്ത് കളഞ്ഞ് ആകെ നാശാക്കി അവിടെയൊക്കെ. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താണ്? അമ്മയ്ക്ക് ദേഷ്യം വരും. യശോദമ്മയ്ക്കും ദേഷ്യം വന്നു. അപ്പൊ യശോദാമ്മ എന്ത് വിചാരിക്കാണ്? ആ കുട്ടിയെ പിടിച്ച് തല്ലാനായിട്ട് കെട്ടിയിടാനായിട്ട് പിടിച്ച് കെട്ടിയിടാൻ വേണ്ടിയിട്ട് ഓടിക്കും. അങ്ങനെ അമ്മ പിന്നാലോടും ആ കുട്ടിയെ പിടിക്കാനായിട്ട്. പക്ഷെ ഭഗവാൻ എന്താണ്? ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ കുറെ നേരം ചെല്ലുമ്പോ കുട്ടിക്കും തോന്നും ഒന്ന് പിടികൊടുക്കാന്നല്ല. അങ്ങനെ അമ്മ പിടിച്ച് കെട്ടിയിടാണ്. ഒരു ഒരലുമ്മലാണ് കെട്ടിയിടുന്നത്. ഒരു കയറെടുത്ത് ഒരു ഒരലുമ്മല് കെട്ടും. ഒരലുമ്മല് കെട്ടിയിടും. ഭഗവാനെയാണ് കെട്ടിയിടുന്നത്. ഭഗവാനെ കെട്ടിയിടുമ്പോ ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ഭഗവാൻ അറിയാം. ഇതേപോലെ തന്നെ എവിടെയാണ് ഭഗവാൻ ആ പ്രായത്തില്? വൃന്ദാവനത്തിലാണ്. വൃന്ദാവനത്തില് ഭഗവാന്റെ ഭക്തനായിട്ടുള്ള നാരദ മഹർഷി ശാപം കൊടുത്ത് 2 വൃക്ഷങ്ങള് എവിടെയുണ്ട്? ആ വൃന്ദാവനത്തിലെ തോട്ടത്തിലുണ്ടായിരുന്നു. അതായത് കുബേരന്റെ മക്കളായിട്ടുള്ള മണിഗ്രീവനും നളകുബേരനും 2 മക്കള്. അവര് ഒരിക്കലും എന്താണ് പറയണത്? നാരദ മഹർഷി
ബ്രഹ്മലോകം അവര് ദേവലോകത്താണല്ലോ. കുബേരൻ എന്ന് പറഞ്ഞെങ്കിൽ ദേവന്മാരുടെ ട്രഷററാണ്. അപ്പോ അച്ഛൻ്റെ ഒരു ഐശ്വര്യത്തിൽ മതിമറന്ന് അവരിങ്ങനെ ഉന്മാദത്തില് ജീവിക്കുന്ന സമയത്ത് അവരിങ്ങനെ എന്താണ് എന്താ പറയാ അപ്സരസുകളൊക്കെ ആയിട്ട് ഇങ്ങനെ ഉല്ലസിച്ചിരിക്കുന്ന സമയത്ത് നാരദ മഹർഷി അതിലേക്ക് പോകുമ്പോ നാരദ മഹർഷി അവര് വില വെച്ചില്ല. അപ്പൊ നാരദ മഹർഷി അവരെ ശപിക്കാണ്, വൃക്ഷങ്ങളായിട്ട് തീരട്ടെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവർക്ക് ശാപമോക്ഷം, അവർ കുറെ ക്ഷമ ചോദിക്കുമ്പോൾ ശാപമോക്ഷം കൊടുക്കുന്നത് ഭഗവാന്റെ സ്പർശനം കിട്ടുമ്പോ അവർക്ക് എന്ത് കിട്ടും, അതിൽ നിന്ന് മോചനം കിട്ടുന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാൻ എന്താ ചെയ്യുന്നത്, തന്റെ ഭക്തനായിട്ടുള്ള നാരദ മഹർഷിയുടെ ആ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഈ അമ്മ ഒരലിൽ കെട്ടി വെച്ചിരിക്കുകയാണല്ലോ, ആ ഒരലും വലിച്ച് ഭഗവാൻ എന്ത് ചെയ്യും, ആ വൃക്ഷത്തിന്റെ അടുത്തേക്ക് പോയി ആ വൃക്ഷത്തിന് ശാപമോക്ഷം കൊടുക്കും. അതായത് മണിഗ്രീവനും നളകുബേരനും ശാപമോക്ഷം കൊടുക്കും. ആ ഒരു പ്രായം അത്രയും ചെറിയൊരു പ്രായമാണ് ഭഗവാന്റെ. അപ്പൊ ആ ഭഗവാന്റെ അതീന്ദ്രിയത്വത്തിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല, ഭഗവാൻ എല്ലാം ചെയ്യാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ഗുണത്തിനോ കഴിവിനോ ഏതൊരു സമയത്തും ഒന്നിനും ഒരു തരത്തിലും ഒരു കുറവോ ഒന്നും സംഭവിക്കുന്നില്ല, ഒരു കോട്ടോ സംഭവിക്കുന്നില്ല. അത്രയും അതീന്ദ്രിയനാണ് ആര്, ഭഗവാൻ. ഭീതരാഗഭയക്രോധ മന്മയാ മാമുപാശ്രിതാഃ ബഹവോ ജ്ഞാന തപസാ പൂതാ മദ്ഭാവമാഗതഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. ഇവിടെ എന്താ പറയുന്നത്, വീതരാഗ ഭയക്രോധ, അത് രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായിട്ട് 3 കാര്യങ്ങളിൽ നിന്ന് മോചിതനായിക്കൊണ്ട്. ഏതൊക്കെയാണ്, രാഗം, ഭയം, ക്രോധം. ഈ 3 കാര്യങ്ങളിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ എന്തിനൊക്കെ മോചനം വേണം, രാഗം, ഭയം, ക്രോധം. രാഗം എന്ന് പറഞ്ഞാൽ എന്താണ്, ഭൗതിക സുഖത്തിലുള്ള ആസക്തി, ആ ഭൗതികമായ സുഖാനുഭവങ്ങളിൽ മുഴുകിയിരിക്കില്ലേ, ആ ആസക്തിയാണ് നമുക്ക് എന്ത് പറയാം, രാഗം എന്ന് പറയാം. ഭയം എന്ന് പറഞ്ഞാലോ മരണത്തോടുള്ള ഭയം, അല്ലെങ്കിൽ ശരീരത്തിനോടുള്ള ഭയം, അത് ഭയം എന്ന് പറയാം. ക്രോധം എന്ന് പറഞ്ഞാല് നമ്മുടെ ക്രോധം. ഈ 3 കാര്യങ്ങളിൽ നിന്ന് മോചിതനായിട്ട് നമ്മൾ എന്ത് ചെയ്യാ, ഭഗവാനെ തന്നെ ശരണം പൂകി കഴിഞ്ഞാല് അങ്ങനെയുള്ള അനേകം പേർക്ക് എന്ത് കിട്ടും, ഭഗവാനില് ദിവ്യപ്രേമബദ്ധരാകാനായിട്ട് സാധിക്കും. കാരണം ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും, നമ്മൾ ശുദ്ധീകൃതരാകും, നമ്മള് പരിശുദ്ധരാകും. അപ്പോ അങ്ങനെ ഭഗവാനിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ 3 കാര്യങ്ങൾ നമുക്ക് മോചിതരാകണം. ഏതൊക്കെയാണ്, രാഗം, ഭയം, ക്രോധം. അതായത് നമ്മൾ ഭൗതിക കാര്യങ്ങളിലുള്ള ആസക്തി നിന്ന് മോചിതരാക്കുക. അപ്പൊ നമുക്കൊപ്പം എന്തുണ്ടാവും, ഭൗതികമല്ല ആസക്തി ഉണ്ടാകുമ്പോ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലുള്ള ആസക്തി ഇല്ലാതാകുമ്പോ നമുക്ക് എന്ത് വരും, ആ ആസക്തി എവിടേക്കായിട്ട് മാറും, ഭഗവാനോടുള്ള ആസക്തിയായിട്ട് മാറും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഭഗവാനിൽ തന്നെ നമുക്ക് ദിവ്യപ്രേമത്തിൽ ഏർപ്പെടാനായിട്ട്, ഭഗവാനുമായിട്ടൊരു ബന്ധം നമുക്ക് വരാനായിട്ട് സാധിക്കും. കാരണം നമ്മള് ആത്മീയ കാര്യങ്ങൾ നമുക്ക് എപ്പോഴാ കുറയുന്നത്, നമ്മൾ ഭൗതികതയിലൂടെ ആസക്തി കൂടുമ്പോ. ഈ 3 കാര്യങ്ങളിൽ നിന്ന് മോചിതനായി കഴിഞ്ഞാല് നമുക്ക് എന്താണ് പറഞ്ഞത്, നമ്മൾ അങ്ങനെ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്, ഭഗവാനില് ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട് എന്നാ പറയുന്നത്. യേയഥാമാം പ്രപദ്യന്തേ താം തഥൈവാ ഭജാമ്യഹം മമാവത്മാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പോ എന്നിൽ എങ്ങനെയാണ് ഒരാൾ ശരണം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നത്, അവർക്ക് തക്കതായ പ്രതിഫലം ഞാൻ നൽകുന്നു. അപ്പോ എങ്ങനെയാണോ ഭഗവാനെ നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഏത് രീതിയിലാണോ ഭഗവാനെ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നത്, എല്ലാവർക്കും ആ രീതിയിലുള്ള പ്രതിഫലമാണ് ആര് നൽകുന്നത്, ഭഗവാൻ നൽകുന്നത്. ഇപ്പൊ നമുക്ക് പലതരത്തിൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും, ഭഗവാന്റെ രൂപത്തിൽ ലയിക്കാൻ സാധിക്കും, ഭഗവാന്റെ പിന്നെന്താണ് പറഞ്ഞ സാരൂപ്യം, സാലോക്യം, ഭഗവാന്റെ ലോകത്ത് വസിക്കാൻ സാധിക്കും. അങ്ങനെ പല രീതിയിൽ നമ്മൾ പറയുന്നുണ്ട്. നമുക്ക് അടുത്ത ലെവലിൽ നമ്മളത് പഠിക്കും. അപ്പൊ നമുക്ക് ഇത്രയും മനസ്സിലാക്കാൻ, നമ്മൾ ഏത് രീതിയിലാണോ ഭഗവാനെ ആരാധിക്കാനായിട്ട്, ഭഗവാൻ ആഗ്രഹിക്കുന്നത്, പ്രാപിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, അതിന് വേണ്ട തക്കതായ പ്രതിഫലം ആര് നൽകാണ്, ഭഗവാൻ നൽകാണ്. അപ്പൊ അങ്ങനെ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാണ്, ഭഗവാനെ പല രീതിയിലും ആ മാർഗത്തെ, ഭഗവാന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ ഏത് രീതിയിലാണോ ഭഗവാനെ ആഗ്രഹിക്കുന്നത്, ആ രീതിയിൽ ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അത് നമുക്കുള്ള യോഗ്യതയ്ക്കനുസരിച്ച്, നമുക്ക് എത്രത്തോളം യോഗ്യതയുണ്ടോ അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അതിനുള്ള പ്രതിഫലം ഭഗവാൻ നമുക്ക് നൽകുകയും ചെയ്യും.
അങ്ങനെ എല്ലാവരും എല്ലാവിധത്തിലും ഭഗവാന്റെ മാർഗത്തെ പിന്തുടരാണ് ചെയ്യുന്നത്. ചാതുർവർണ്ണ്യമയാ സൃഷ്ടം ഗുണകർമാ വിഭാഗശഃ തസ്യ കർത്താരമപിമാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. ഇവിടെ എന്താ പറയണത്? പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങൾ ഇന്നലെ നമ്മൾ കണ്ടു. 3 ഗുണങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടില്ല. ഏതൊക്കെയാണത്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങളുടെയും അതനുസരിച്ചുള്ള കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിൽ, അപ്പൊ ഈ 3 ഗുണങ്ങളും അതിനനുസരിച്ചാണ് നമ്മളുടെ എന്ത് വരുന്നത്? കർമ്മങ്ങൾ വരുന്നത്. അതനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് എന്ത് സൃഷ്ടിച്ചു? മനുഷ്യ സമൂഹത്തിലെ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു. ഇന്നലെ നമ്മൾ ആശ്രമങ്ങൾ കണ്ടു. ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഇന്ന് നമ്മള് എന്തിനെ കുറിച്ച് പറയാണ്? വർണ്ണങ്ങളെ കുറിച്ച് പറയാണ്. അപ്പൊ 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും ഭഗവാൻ എന്താ പറയണത്? അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പോ 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഗുണങ്ങളുടെയും അതനുസരിച്ചുള്ള കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭഗവാൻ അത് സൃഷ്ടിച്ചത്. ആ വർണ്ണങ്ങൾ സൃഷ്ടിച്ചത് ഏതൊക്കെയാണത്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രർ. അങ്ങനെ 4 വിഭാഗങ്ങളായിട്ട് തിരിച്ചു. ഏതൊക്കെയാണ്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രർ. ഇങ്ങനെ 4 ആയിട്ട് തിരിച്ചു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ആ തരംതിരിവ് വന്നിട്ടുള്ളത്. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രർ. അതില് സത്വഗുണത്തിലുള്ളവരാണ് ആര്? ബ്രാഹ്മണർ. ബ്രാഹ്മണർ പൊതുവെ എങ്ങനെയാണ്? സത്വഗുണ പ്രധാനികളാണ് ബ്രാഹ്മണർ. അവര് എന്താണ്? പൊതുവെ ബുദ്ധിശക്തി കൂടിയവരാണ്. അതുകൊണ്ട് തന്നെ അവരെന്താണ് ചെയ്യുന്നത്? ബ്രാഹ്മണത്തിലുള്ള അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ള പ്രവൃത്തിയാണ് ആര് ചെയ്യുന്നത്? അവരുടെ ധർമ്മം അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് സത്വഗുണത്തിലുള്ളത് ബ്രാഹ്മണരുടെ പറയുന്നത്. അടുത്ത വിഭാഗം വന്നിട്ട് ക്ഷത്രിയരെ പൊതുവെ എങ്ങനെയാണ്? രജോ ഗുണ പ്രധാനികളായിരിക്കും ക്ഷത്രിയര്. അവര് ഭരണാധികാരികളായിരിക്കും ആര്? ക്ഷത്രിയര്. രജോ ഗുണ പ്രധാനികളാണ് ക്ഷത്രിയർ എന്ന് പറയാം. വൈശ്യർ എന്ന് പറയുന്നത് 3ാമത്തെ വിഭാഗം. വൈശ്യർ വ്യാപാരികളാണ്. അവര് രാജസികവും താമസികവും ഇത് രണ്ടും ഒരുമിച്ച് ഉള്ളൊരു ഗുണത്തിലാണ് ആര് നിൽക്കുന്നത്? ഈ 3ാമത്തെ വിഭാഗമായിട്ടുള്ള വൈശ്യർ വരുന്നത്. 4ാമത്തെ വിഭാഗം ഏതാണ്? ശൂദ്രർ, തൊഴിലാളി വിഭാഗമാണ്. ഈ 3 കൂട്ടർക്കും വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്താൽ തൊഴിലാളി വിഭാഗത്തിലാണ് ഏത് വരുന്നത്? ശൂദ്രർ വരുന്നത്. അപ്പൊ ഈ 4 വിഭാഗങ്ങളായിട്ട് തിരിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഗുണത്തിന്റെയും കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ. ഏത് ഗുണമാണോ നമ്മളിൽ ഇരിക്കുന്നത് ആ ഗുണത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ, ആ കർമ്മം, അതനുസരിച്ചാണ് ഈ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത്. പക്ഷെ ഇന്ന് പല രീതിയിലും ആരൊക്കെ മറഞ്ഞുപോയി. പക്ഷെ ബേസിക്കലി ഭഗവാൻ എങ്ങനെയാണ് പറഞ്ഞത്? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ വർണ്ണങ്ങൾ തിരിച്ചത്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. പക്ഷെ ഭഗവാൻ ഇത് സൃഷ്ടിച്ചു എന്നിരിക്കലും ഭഗവാനല്ല ഇതിന്റെ കർത്താവ് എന്നറിയുക. ഭഗവാൻ ഇതിനൊക്കെ അതീതനാണ്. ഭഗവാൻ ഇതിനൊന്നായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. നമാം കർമാണി ലിപ്പന്തി ദമേ കർമ്മ ഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മ പീർനാസ ഭത്യത്തെ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മ ഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുകയില്ല. അപ്പൊ ഭഗവാൻ പറയാണ്, കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, ഒരു കർമ്മവും എന്നെ ബാധിക്കുന്നില്ല. എനിക്ക് എന്തില്ല? കർമ്മ ഫലേച്ഛയുമില്ല, കർമ്മത്തിന്റെ ഫലത്തിൽ ആഗ്രഹവും എനിക്കില്ല, കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുകയില്ല. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ ഒരിക്കലും കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നുമില്ല എന്ന് ഭഗവാൻ പറയണം. കർമ്മങ്ങൾ ഭഗവാനെ ബാധിക്കുന്നില്ല, ഭഗവാൻ കർമ്മത്തിന്റെ ഫലത്തിൽ ആഗ്രഹവുമില്ല. ഭഗവാനെ കുറിച്ച് ഈ ഒരു സത്യം മനസ്സിലാക്കിയവർ എങ്ങനെയാണ്? കർമ്മഫലങ്ങളൊന്നും ബന്ധിക്കപ്പെടുന്നില്ല എന്നിവിടെ ഭഗവാൻ പറയാണ്. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പൊ എന്താ വേണ്ടത്? ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് എന്തറിയണം? സത്യത്തെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം നമ്മൾ.
വസ്തുക്കള്, ആ സത്യം ആരാണ്? ഭഗവാനാണ്. സത്യം, പരമസത്യമാണ് ഭഗവാൻ. ആ പരമസത്യത്തെ കുറിച്ച് അറിയാനായിട്ട് ആരിലൂടെ അറിയാൻ സാധിക്കുക? ഒരു ആധ്യാത്മിക ഗുരുവിലൂടെ. അപ്പൊ ആ ഗുരുവിനെ സമീപിച്ച് നമ്മൾ എന്ത് വേണം? സത്യത്തെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. എങ്ങനെയായിരിക്കണം അത് അറിയേണ്ടത്? അദ്ദേഹത്തെ സേവനത്തിലൂടെ, സേവന മനോഭാവത്തിലൂടെ ആയിരിക്കണം അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയേണ്ടത്. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തി, ആ വ്യക്തി സത്യം കണ്ടറിഞ്ഞിരിക്കുന്ന വ്യക്തിയായിരിക്കും. അതായത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയ അറിഞ്ഞൊരു വ്യക്തിയായിരിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിക്കാണ് എന്ത് ചെയ്യാൻ കഴിയുന്നത്? ജ്ഞാനോപദേശം നൽകാൻ കഴിയുന്നത്. അപ്പോ ഭഗവാൻ, നമുക്കറിയാം ഇവിടെ ഭഗവാൻ അർജുനനെ നമ്മൾ പിക്ചർ കണ്ടതിട്ട് ഓർമ്മയുണ്ടോ? അർജുനൻ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുമ്പോ ആ തേരിൽ ഇരുന്നിട്ടാണോ പറഞ്ഞത്? അല്ല, ഭഗവാന്റെ അടുത്ത് ഇറങ്ങി നിന്ന് മുട്ടുകുത്തി നിന്ന് കൈകൂപ്പി പറയാണ് അല്ലെ, അങ്ങനെ ശിഷ്യനായിട്ട് സ്വീകരിക്കണം. കാരണം അങ്ങനെയായിരിക്കണം നമ്മളൊരു ഗുരുവിനോട് കാണിക്കേണ്ട മനോഭാവം. കാരണം ആ ഒരു സേവന മനോഭാവത്തോടെ വിനയപൂർവ്വമായിരിക്കണം നമ്മൾ ആരുടെ അടുത്ത് നിൽക്കേണ്ടത്? ഒരു ഗുരുവിനെ സമീപിക്കേണ്ടത്. അങ്ങനെ ഒരു ഗുരുവിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് ചെയ്യുന്നത്? സത്യത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. കാരണം ഒരു ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ്. ഗുരുവിലൂടെ മാത്രമേ നമുക്ക് എന്തറിയാൻ സാധിക്കുള്ളൂ? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. നമുക്കറിയാം, നമ്മൾ ഈ ഭൗതിക ലോകത്ത്, മെറ്റീരിയൽ വേൾഡില് നമ്മൾ അല്ലാത്ത എല്ലാ വിദ്യാഭ്യാസത്തിനും, ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം നമുക്കൊരു ഗുരുവിലൂടെയാണ് നമ്മൾ നേടുന്നത്. ആത്മീയ കാര്യങ്ങൾ നേടണമെങ്കിൽ നമുക്ക് എന്താവശ്യമാണ്? നമുക്കൊരു ഗുരു ആവശ്യമാണ്. ആ ഗുരുവിലൂടെ, അല്ലാതെ നമ്മൾക്ക് സ്വന്തമായിട്ട് പഠിക്കാനോ നമുക്ക് സ്വന്തമായിട്ട് വായിച്ചു പഠിക്കാനായിട്ട് പറ്റുന്ന ഒരു സബ്ജക്റ്റ് അല്ല എന്ത് ഈ പറഞ്ഞ ആത്മീയമായ കാര്യങ്ങൾ. അതും നമുക്ക് എന്ത് വേണം? ഒരു ആധ്യാത്മിക ഗുരു വേണം. ആ ഗുരുവിലൂടെ ആയിരിക്കണം നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കേണ്ടത്. പക്ഷെ എങ്ങനെയായിരിക്കണം? ആ ഗുരു എന്ന് പറയുന്നത് നമ്മൾ സത്യത്തെ കുറിച്ച് മനസ്സിലാക്കിയ, ആ സത്യം കണ്ടറിഞ്ഞൊരു വ്യക്തി ആയിരിക്കണം എന്നുള്ളത് കൂടി നമ്മളോട് പറയുന്നു. കാരണം അങ്ങനെ ഒരു വ്യക്തിയിൽ നിന്നായിരിക്കണം ആ ഒരു ജ്ഞാനം നേടേണ്ടത്. കാരണം അദ്ദേഹത്തിന് ജ്ഞാനോപദേശം നൽകാനുള്ള കഴിവുണ്ടായിരിക്കും. അജ്ഞശ്ച ശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തിന പരോ നാസുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കില്ല. അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. ഇനി ഇവിടെ എന്താ പറയണത്? പക്ഷെ ഭഗവാൻ എന്ത് പറയണത്? നമ്മൾ പറഞ്ഞു ഗുരുവിലൂടെ നമുക്ക് ആ ഒരു ജ്ഞാനം നേടാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ എന്താ അവിടെ ഒരു പക്ഷെ വരുന്നത്? ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയാ വീക്ഷിക്കുന്ന, ധർമ്മശാസ്ത്രങ്ങളെ സംശയത്തോടെ കാണുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കില്ല. അപ്പോ ഈ ശാസ്ത്രങ്ങളെയൊക്കെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക്, അജ്ഞരായവർക്ക്, അല്ലെങ്കിൽ വിശ്വാസമില്ലാത്തവർക്ക്, അവിശ്വാസികൾക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ഈശ്വരന്റെ അവബോധം ലഭിക്കില്ല. അവർ അധപതിച്ചു പോകും. അവർ സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അത് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും ഈ സംശയം വന്നു കഴിഞ്ഞാൽ അതിനെന്തുണ്ടാവില്ല? ഒരിക്കലും സന്തുഷ്ടി ഉണ്ടാകില്ല. അപ്പോ ശാസ്ത്രങ്ങളൊക്കെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക്, കാരണം നമുക്കറിയാം ഈ ശാസ്ത്രങ്ങൾ പറഞ്ഞിരിക്കുന്ന പ്രകാരമാണ് നമ്മളെ ഓരോ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത് അല്ലെ. ശാസ്ത്രത്തിൽ എന്തോ പറഞ്ഞിരിക്കുന്നത് അതാണ് നമ്മൾ അനുസരിച്ച് പോകുന്നത്. ഇപ്പൊ നമുക്ക് അറിയാം, നമ്മളിപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ശംഖ് എന്ന് പറഞ്ഞ എന്താണ്? ഒരു ഇതിന്റെ അസ്ഥിയാണല്ലേ, ഒരു ജീവിയുടെ അസ്ഥിയാണത്. പക്ഷെ നമ്മളത് പൂജാ കാര്യങ്ങൾക്ക് നമ്മൾ അത് ഉപയോഗിക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ അസ്ഥി എന്താണ്? അത് അശുഭമായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അത് ശാസ്ത്രത്തിൽ പറഞ്ഞ കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? അത് നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അതുപോലെ തന്നെ ചാണകം, അതും അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്താണത്? നമ്മളെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നു, നമ്മൾ അത് ഉപയോഗിക്കുന്നു. അല്ലാതെ നമ്മൾ ആ ശാസ്ത്രങ്ങളിൽ സംശയത്തോടെ വീക്ഷിക്കുക, അല്ലെങ്കിൽ അജ്ഞരും അവിശ്വാസികളുമായവർക്കാണെങ്കിൽ എന്താണ്? ഒരിക്കലും ഇവർക്ക് ഈശ്വരാവബോധം ഉണ്ടാകില്ല. അവർ അധപതിച്ചു പോകും. സംശയാലുവായ ഒരു ജീവന് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും സന്തുഷ്ടി ലഭ്യമല്ല. കാരണം അപ്പൊ നമ്മൾ ഈ ശാസ്ത്രങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? വിശ്വസിക്കണം. അത് നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഇതൊക്കെ? നമുക്ക് ഈ ശാസ്ത്രങ്ങളും ഈ പറഞ്ഞ പോലെ തന്നെ ആശ്രമ വ്യവസ്ഥ
വ്യവസ്ഥ, 4 ആശ്രമങ്ങളും 4 വർണ്ണങ്ങളും ഇതൊക്കെ എന്തിനാണ് സൃഷ്ടിച്ചിരിക്കുന്നത്? വേദങ്ങളും ഉപനിഷത്തും ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഒക്കെ ഭഗവാനിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. കാരണം നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാനുള്ള മാർഗങ്ങളാണ് ഇതെല്ലാം. ഏത് രീതിയിലായാലും നമ്മൾ ഇതൊക്കെ അഭ്യസിച്ച് ആത്മസാക്ഷാത്കാരം നേടി നമ്മൾ എവിടേക്ക് എത്തണം? ഭഗവാനിലേക്ക് എത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞതൊക്കെ നമുക്ക് തന്നിരിക്കുന്നത്. പക്ഷെ ഇതിൽ വിശ്വാസമില്ലെങ്കിൽ പിന്നെ എന്തുണ്ടാവില്ല? പിന്നെ അവർക്ക് സന്തുഷ്ടി ഒരിക്കലും ലഭിക്കില്ല. യോഗ സന്യസ്ത കർമാണം ജ്ഞാന സച്ചിന്ന സംശയം ആത്മവന്തന്ന കർമാണി നിപതന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പോ അല്ലയോ ധനഞ്ജയ, ഇവിടെ ഭഗവാൻ അർജുനൻ എന്നാ വിളിക്കുന്നത്? ധനഞ്ജയ എന്നാ വിളിക്കുന്നത്. ധനഞ്ജയ എന്ന് വെച്ചാല് അർജുനൻ രാജസൂയ യജ്ഞം നടക്കുന്ന സമയത്ത് ജ്യേഷ്ഠന് വേണ്ടിയിട്ട് കുറെ ധനം സമാഹരിച്ചു കൊടുത്തു. അതുകൊണ്ട് അർജുനന് ധനഞ്ജയൻ എന്നൊരു പേര് വന്നിട്ടുണ്ട്. അപ്പോ തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പോ അർജുനനോട് എന്താ പറയുന്നത്? കർമ്മഫലങ്ങളെല്ലാം ത്യജിച്ച് എന്തിലേർപ്പെടണം? ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാം. അങ്ങനെയുള്ളവർക്ക് എന്ത് കിട്ടും? ആധ്യാത്മിക ജ്ഞാനം നേടാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു വ്യക്തി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യും. അയാൾക്കൊരിക്കലും എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങൾ അയാളെ ബാധിക്കുന്നില്ല, ബന്ധിക്കുന്നില്ല എന്ന് പറയാം. കാരണം കർമ്മം ചെയ്യുന്നതിന്റെ ഫലങ്ങൾ ഒന്നില്ലെങ്കിൽ പോസിറ്റീവ് ആവാം, അല്ലെങ്കിൽ നെഗറ്റീവ് ആവാം. അത് നമ്മൾ അനുഭവിക്കും. പക്ഷെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവന് ആ കർമ്മഫലങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ എന്താണ്? പിന്നെ നമുക്ക് അതിനൊന്നുമില്ല, ബാലൻസ് ആണത്. പോസിറ്റീവും ഇല്ല, നെഗറ്റീവും ഇല്ല. അത് ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ കർമ്മത്തിന്റെ ഫലങ്ങളില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്തുണ്ടാവുന്നില്ല? കർമ്മഫലങ്ങളൊന്നും ആ വ്യക്തിയെ ബന്ധിക്കപ്പെടുന്നില്ല. തസ്മാദജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗമാതിഷ്ഠോത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. എന്നിട്ട് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയാണ്, അങ്ങനെ നിനക്ക് അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ ആ സംശയങ്ങളെ നീ എന്ത് ചെയ്യണം? ജ്ഞാനത്തിന്റെ വാള് കൊണ്ടറുത്ത് നീ എന്ത് ചെയ്യാ? യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അപ്പൊ അജ്ഞാനം കൊണ്ടാണ് നിനക്ക് ഇത്തരം സംശയങ്ങളൊക്കെ ഉണ്ടായത്. ആ സംശയങ്ങളെ നീ ജ്ഞാനത്തിന്റെ വാള് കൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ എന്ന് പറയണം. അപ്പൊ നീ എന്ത് ചെയ്യണം? യുദ്ധം ചെയ്യണം. നിന്റെ അജ്ഞാനം ഇപ്പൊ മാറിയിട്ടുണ്ടാവും, കുറെ പറഞ്ഞല്ലോ ഇപ്പൊ. അപ്പൊ നിന്റെ അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങളൊക്കെ നീ ജ്ഞാനത്തിന്റെ വാള് കൊണ്ടറുത്ത് യോഗാനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അർജുനനെ വിളിക്കാണ് ഭാരത. ഭരതകുലത്തിൽ പിറന്നവനാണ് അർജുനൻ. അതുകൊണ്ട് ഭാരത, യുദ്ധം ചെയ്യൂ എന്ന് ഭഗവാനോട് അർജുനനോട് പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णव वृंद की जय. श्रील प्रभुपाद की जय. गुरुदेव की जय. निताय गौर ब्रह्मानंदे. हरि हरि बोल. हरे कृष्ण. എല്ലാവർക്കും നന്ദി. ഫസ്റ്റ് നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് നോക്കിയിട്ട് വായിച്ചു നോക്കാം. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കി. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എവിടെ കണ്ടോ? അർജുനന് മുമ്പ് ഭഗവാൻ ആർക്കാണ് ഗീത ഉപദേശിച്ചത്? ആർക്കാണ് ഭഗവാൻ അതിനു മുൻപ് ഭഗവത്ഗീത? വിവസ്വാൻ എന്ന സൂര്യൻ. വിവസ്വാൻ എന്ന സൂര്യദേവനാണ് അർജുനന് മുന്നേ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്. വിവസ്വാനാണ് ഉപദേശിച്ചു കൊടുത്തത്. ശിഷ്യ പരമ്പരയിൽ ആദ്യത്തെ 3 പേര് ആരൊക്കെയാണ്? കൃഷ്ണൻ, ബ്രഹ്മാവ്, നാരദൻ. ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. നാരദ മഹർഷി ആർക്ക് പറഞ്ഞു കൊടുത്തു? മാധവാചാര്യൻ. അല്ലെ? അങ്ങനെയാണ് പറയുന്നത്. അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കാൻ കാരണം? മിത്രവുമായതുകൊണ്ട്. അർജുനൻ ഭഗവാന്റെ ഭക്തനാണ്, ഉറ്റമിത്രവുമാണ്. അതുകൊണ്ടാണ് അർജുനന് ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തത്. വിവസ്വാന് ഭഗവത്ഗീത ഉപദേശിച്ചത് എങ്ങനെയെന്ന അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന മറുപടി എന്താണ്? ജന്മങ്ങൾ കഴിഞ്ഞതാണ്. എനിക്ക് നിനക്ക് എത്ര ജന്മം കഴിഞ്ഞാലും
അതെ, എന്താ അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നല്ലേ, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. നിനക്കതെല്ലാം ഓർക്കാൻ കഴിയില്ല, എനിക്കതെല്ലാം ഓർക്കാനായിട്ട് പറഞ്ഞിരിക്കുക. ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ് അല്ലെ, നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കില്ല, എനിക്ക് അതെല്ലാം ഓർക്കാനായിട്ട് സാധിക്കും എന്ന് ഭഗവാൻ പറയാണ്. കാരണം എന്താണ്, നമ്മള് മരണപ്പെട്ട് കഴിഞ്ഞാല് നമ്മളെ ശരീരം എന്താ പറയാ, നമ്മളെ ശരീരം നശിക്കുന്നതോടുകൂടി നമ്മളെ കഴിഞ്ഞ ജന്മത്തിലെ ഓർമ്മകൾ മുഴുവനും നമുക്ക് ഇല്ലാണ്ടായി മാറും. അതുകൊണ്ട് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുത്ത മറുപടി അതാണ്. ഭഗവാൻ തന്റെ അവതാരത്തെ പറ്റി പറയുന്ന ശ്ലോകം ഏതാണ്? ആറാമത്തെ ശ്ലോകത്തിലാണ് അവതാരത്തിൽ പ്രകൃതിയും സോമനിഷ്ഠായ സംഭവാമാത്മമായ. അതായത് എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുന്നില്ല, ജീവജാലങ്ങളുടെ എല്ലാം അധിപതിയാണ് ഞാൻ, എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയുന്ന ശ്ലോകമാണ് ആറാമത്തെ ശ്ലോകം. എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്? ധർമ്മത്തിന് ക്ഷയം വരുമ്പോഴും അധർമ്മം തഴച്ചു വളരുമ്പോഴും. എപ്പോൾ തഴച്ചു വളരുന്നു യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത. നേരിടുന്നത് എപ്പോഴാണ് അധർമ്മം തഴച്ചു വളരുന്നത്, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. എങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാനും ദുർഗതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും. പരിത്രാണായ സാധുവിന് വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ഭക്തരെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും വേണ്ടിയിട്ട് ഭഗവാൻ അവതരിക്കുന്നു. യുഗം തോറും ഭഗവാൻ അവതരിക്കുന്നു എന്ന് പറയാണ്. എങ്ങനെയുള്ള സന്ദർഭം അത് കഴിഞ്ഞില്ലേ? കലിയുഗത്തിലെ ഭഗവാന്റെ രഹസ്യ അവതാരം മഹാപ്രഭു. 4 വർണ്ണങ്ങൾ ഏതെല്ലാം? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വർണ്ണങ്ങൾ സൃഷ്ടിച്ചത്? 4 ബ്രാഹ്മണ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ഗുണങ്ങളുടെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ. ബ്രാഹ്മണ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ഇത് ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ വിഭജനം നടത്തിയിരിക്കുന്നത്. പിന്നെ ശ്ലോകം 4:34 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ചാണ് പറയുന്നത് ആ ശ്ലോകത്തിൽ അല്ലെ. കാരണം എന്താ പറയുന്നത്, നമ്മള് ഒരു ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ആധ്യാത്മിക ഗുരുവിനെ, ആ ഗുരു എങ്ങനെയായിരിക്കണം? സത്യത്തെക്കുറിച്ച്, ആ ഗുരുവിലൂടെ സത്യത്തെക്കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം. അതെങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്? ഗുരുവിനെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ച് മനസ്സിലാക്കുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിക്ക് എന്താണ്? സത്യം കണ്ടറിഞ്ഞിരിക്കുന്നതിനാൽ അദ്ദേഹത്തിന് നമുക്ക് എന്ത് പറഞ്ഞു തരാൻ പറ്റും? ഒരു സത്യം, ഒരു ജ്ഞാനം പറഞ്ഞു തരാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ടതിനെ കുറിച്ചാണ് നമ്മളോട് ഏത് പറയുന്നത്?